അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. കംപ്രസർ ഉപയോഗിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, അതിലെ ഡ്രെയിൻ വാട്ടർ നമ്മൾ ഡെയിലി അതിൽ നിന്നും റിമൂവ് ചെയ്ത് കളയേണ്ടതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് എക്യുപ്മെൻറ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അതിലേക്കെല്ലാം ഈ വെള്ളത്തിൻ്റെ അംശം അതിലേക്ക് വരും. ആ എക്യുപ്മെൻറ്റ്സ് എല്ലാം ഡാമേജ് ആവുകയും ചെയ്യും. അപ്പോൾ ഇതിനുള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നമുക്ക് എയർ ഡ്രയർ അല്ലെങ്കിൽ എയർ ഫിൽറ്റർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ഇന്നൊരു എയർ ഫിൽറ്റർ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ആമസോണിൽ നിന്നും ഓൺലൈനായിട്ട് വരുത്തിയിട്ടുള്ളൊരു എയർ ഫിൽറ്ററാണ്. ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത് 10 ബാർ വരെയുള്ളതാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ കംപ്രസറിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ടിനെ നമ്മൾ ഫിൽറ്ററിൻ്റെ ഈ ഇന്നിൽ കൊടുക്കണം. പിന്നെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് അതിൻ്റെ ഔട്ട്പുട്ടും പോകുന്നത്. പിന്നെ അതിൻ്റെ നേരെ താഴത്തുള്ള ഈ സ്റ്റോറേജിലാണ് ഓയിൽ ഫില്ല് ചെയ്ത് വെക്കേണ്ടത്. പിന്നെ തൊട്ടപ്പുറത്തുള്ളത് നമ്മളുടെ എയർ ഫിൽറ്റർ വരുന്നത്. അതിനകത്തുനിന്ന് ഫിൽറ്റർ ചെയ്തിട്ട് അതിൻ്റെ വേസ്റ്റ് വെള്ളം നമ്മൾ ഈ താഴെയുള്ള ബട്ടണൊന്ന് പുഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലോട്ട് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് വരുന്നത് ഇതിൻ്റെ പ്രഷർ ഗേജാണ്. പിന്നെ ഇത് മാക്സിമം 10 ബാർ വരെ ഉള്ളതാണ് ഇതിൻ്റെ പ്രഷർ ഗേജ്. ഇതിൻ്റെ ടോപ്പിലാണ് നമ്മളുടെ ഇതിൻ്റെ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും നന്ദി, നമസ്കാരം.